ഹലോ അസ്സലാമു അലൈക്കും ഇറ്റ്സ് മീ ഫ്ലോറൽ മാമി ഞങ്ങളുടെ ഇന്നലത്തെ ഇഫ്താറിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യണത് അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടോക്കി ഇഷ്ടമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഫീഡ്ബാക്ക്സ് അറിയിക്കാനൊന്നും വിട്ടുപോകരുത് മാഷാല്ലാ ഇതുവരെയുള്ള നോമ്പൊക്കെ ഹയറായിട്ട് തന്നെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഇനിയുള്ള നോമ്പും ഒക്കെ ഹയറായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു അതുപോലെ തന്നെ നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അപ്പോൾ ഇത് രാവിലെ എണീറ്റ് പാടന്നെ ഞാൻ ഒന്ന് ബാൽക്കണിയൊക്കെ ഒന്ന് തുറന്ന് പുറത്ത് നോക്കിയതാണ് അപ്പോൾ തലേദിവസം രാത്രിയും അന്നും ഒക്കെ നല്ല കാറ്റൊക്കെ ഉള്ള ടൈമാണത് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഫുള്ള് നല്ല കാറ്റാണ് അപ്പോൾ പുറത്തുനിന്ന് ഇറങ്ങി നോക്കിയതാണ് ബാൽക്കണിയൊക്കെ ഫുള്ള് പൊടിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട് അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ വേഗം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ അത്താഴത്തിന് എണീച്ച സമയത്ത് ചിക്കനും കുറച്ച് ചെമ്മീനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് തന്നെ അപ്പോൾ ഇതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പണിക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫസ്റ്റ് തന്നെ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഹോളിട്ടിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് അങ്ങനെ അതാ ഞാൻ ഫസ്റ്റ് മന്തിയിലേക്കുള്ള ചിക്കനാണ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ അതാണല്ലോ കുറച്ച് അധികം ടൈം അങ്ങനെ വെച്ചിട്ട് ഇരിക്കേണ്ടത് അപ്പോൾ ഞാനിതാ ഫസ്റ്റ് അതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് ചിക്കന് വളരെ കുറച്ചേ ഉള്ളൂ അതുകൊണ്ടാണ് ഞാൻ ഒരു ക്യൂബ് എടുത്തിട്ടുള്ളത് പിന്നെ കുറച്ച് ക്യൂമിൻ പൗഡർ എടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ കുറച്ച് പെപ്പർ പൗഡറും കൂടെയാണ് ഇതിനാവശ്യമുള്ളത് അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഈ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയാത്തത് പിന്നെ ഇതിലേക്ക് കുറച്ച് അറബിക് മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ ഇത് ഞാൻ മേടിച്ചതാണ് ഇങ്ങനെ ബോട്ടിലായിട്ട് ഞാൻ വീട്ടിലും അങ്ങനെ ചെയ്തെടുക്കാറുണ്ട് പിന്നെ അതുപോലെ കുറച്ച് കാർഡമം പെപ്പർ കോൺസ് അങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ വേണ്ടത് കുറച്ച് ഓയിലാണ് അപ്പോൾ അത് ഞാൻ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് ഓയിൽ കുറച്ചിട്ടാണ് ഉണ്ടാക്കാറ് എനിക്ക് ഓയിലിൻ്റെ ടേസ്റ്റ് അധികം അങ്ങനെ ഇഷ്ടമല്ല അപ്പോൾ ഓയിൽ കുറച്ചൊന്ന് കുറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ അതാ ഇതുപോലെ അതിലേക്ക് കുറച്ച് മിൻറ്റും കൊറിയാണ്ടറും കൂടെ ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ക്യാപ്സിക്കം കൂടെ ആവശ്യമുണ്ടായിരുന്നു പക്ഷേ എൻ്റെ അടുത്ത് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ഇടുന്നില്ല പിന്നെ ഞാൻ കുറച്ച് സാഫ്രോണും കൂടെ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു പൊടിച്ചിട്ട് പക്ഷേ അത് ഞാൻ ഇടാൻ മറന്നുപോയതാണ് അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് അങ്ങനെ ഈ മാരിനേറ്റ് ഇത് ചിക്കന് ഞാനൊരു 1 hour എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്നത് അങ്ങനെ ഞാൻ അടുത്തതായിട്ട് ചെമ്മീൻ ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇത് ഞങ്ങളുടെ ഒക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് അപ്പോൾ ഞാൻ അതിനുള്ള ചെമ്മീനാണ് ഒന്നെടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ആവശ്യമുള്ളവർക്ക് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട് അപ്പോൾ അത് അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് അപ്പോൾ അതിലേക്കുള്ള മാരിനേഷനും കൂടെ ഇപ്പോൾ ചെയ്ത് വെക്കുന്നുണ്ട് അപ്പോൾ അതിൽ കുറച്ച് ചില്ലി പൗഡറും ടെർമറി പൗഡറും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടൊന്ന് മിക്സ് ആക്കുകയാണ് പിന്നെ അതാ കുറച്ച് കാശ്മീരി ചില്ലി അതുപോലെ ഫെനൽ സീഡ്സ് ഗരം മസാല അതുപോലെ കുറച്ച് ലെമൺ ജ്യൂസ് അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് അതൊക്കെ ഞാൻ ഞങ്ങളുടെ ഒരു എരിവിനൊക്കെ അനുസരിച്ചിട്ടാണ് ഞാനിതൊക്കെ എടുക്കുന്നത് ആ ഒരു ഫ്ലേവറൊക്കെ എത്ര വേണ്ടതെന്നനുസരിച്ചിട്ടാണ് എടുക്കുന്നത് പിന്നെ ഇതിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് പിന്നെ ഇതിൽ കുറച്ച് കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട് അത് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല ആ ഫ്രൈ ആക്കുന്ന ടൈമിൽ ആഡ് ചെയ്താലാണ് കുറച്ച് കറക്റ്റായിട്ട് ആ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ അപ്പോൾ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല അങ്ങനെ ഞാൻ ഈ മന്തിയിലേക്കുള്ള അരിയും കൂടെ ഒന്നെടുത്തിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് സല്ല ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് അപ്പോൾ ഈ റെസിപ്പി തന്നെ ആവും ഒരുവിധം എല്ലാവർക്കും അറിയുന്നതും എല്ലാവരും ചെയ്യുന്നതൊക്കെ അപ്പോൾ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കിയെന്നുള്ളൂ ഇന്ന്
അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസം എന്തൊക്കെ ഫുഡാണ് വേണ്ടതെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യും ഞങ്ങൾ രണ്ടുപേരും കൂടെ. അങ്ങനെയാണ് ഓരോ ദിവസത്തെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ നോമ്പിനെന്നല്ല, അതിന് മുൻപൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ഞാൻ ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഒരു മോർണിംഗ് ടൈമിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ പാടെ തന്നെ വന്നിട്ട് ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഈ ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് തന്നെ ഞാൻ ഈ ചെമ്മീനാണ് നിന്നെടുത്ത് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ അതിൽക്കുള്ള ചെമ്മീനുണ്ടയിൽക്കുള്ള ഒരു മസാല വേഗം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ അതാ അടുത്തതായിട്ട് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മന്തിക്കുള്ള ആ ചിക്കനും കൂടെ ഒന്നെടുത്തിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ചിക്കനെ കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത്, ആ ഒരു തണുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞത് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് നല്ല ലോ ഫ്ലെയിമിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ ചെമ്മീൻ്റെ ഫില്ലിങ് അപ്പുറത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതുപോലെ ഈ രാവിലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ വേഗം തീർത്ത് വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴുള്ള ആ ഒരു ഉഷാറിൽ തന്നെ എല്ലാം കൊണ്ട് തീർത്ത് വെച്ചാൽ പെട്ടെന്ന് എല്ലാം കഴിയും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തോളം നമുക്ക് ടയേർഡാവുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ എല്ലാം കൊണ്ട് ചെയ്യുമ്പോൾ ആകെ ഒരു ക്ഷീണം തോന്നുമല്ലോ. അപ്പോൾ പെട്ടെന്ന് രാവിലെ തന്നെ എല്ലാം കൊണ്ട് തീർത്ത് വെച്ചാൽ ഭയങ്കര ഒരു സമാധാനമാണ് വൈകുന്നേരം ആകുമ്പോഴത്തേന്. അങ്ങനെ അപ്പോൾ ഇതാ ഈ ഒരു റൈസും കൂടെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് സ്പൈസസ്, ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ചെറിയൊരു പീസും മാഗി ക്യൂബും ഒരിത്തിരി ഓയിലും കൂടെ ഒന്ന് എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മന്തിയിലേക്കുള്ള ചിക്കന് ഞാനിതുപോലെ ഇടക്കിടക്ക് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് അവറൊക്കെ അതുപോലെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ടെക്സ്ചർ കിട്ടും നമുക്ക് ഈ ചിക്കനിൽ. നല്ല സോഫ്റ്റ് ആയിട്ടും ഒക്കെ ആയിട്ട് നല്ല കറക്റ്റ് ഒരു ടെക്സ്ചർ കിട്ടും. അങ്ങനെ അപ്പോൾ തന്നെ ഞാൻ ബാക്കിയുള്ള ഇപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കൂടെ എടുത്തൊന്ന് കഴുകി എടുക്കുന്നത്. അപ്പോൾ ആവുന്നതിനനുസരിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒരുമിച്ച് അങ്ങനെ അങ്ങനെ കഴുകി പോയിട്ടുണ്ടെങ്കിൽ നമുക്കും ഈസിയാണ്, എല്ലാം കൂടെ ഒരു ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ അങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചിക്കൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചിക്കന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എക്സ്ട്രാ ഓയിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് എടുത്ത് മാറ്റാം. പക്ഷേ ഞാൻ ഈ കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ കൂടുതൽ ഓയിലായിട്ടൊന്നും അതിൽ കാണില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതിന് മുകളിൽ 2 പച്ചമുളക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വലിയ മുളകായതുകൊണ്ട് ഞാൻ 2 എണ്ണം വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു ചാർക്കോളും കൂടെ കത്തിച്ചിട്ട് അതും കൂടെ എൻ്റെ മുകളിൽ ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇനി ഈ ഒരു പണിയും കൂടെയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു ബോളാക്കി എടുക്കാനുണ്ട് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ ബോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് എക്സ്ട്രാ കുറച്ച് മസാല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് കണ്ടെയ്നറിൽ മാറ്റി വെക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കിച്ചൺ അങ്ങനെ ക്ലീൻ ആക്കിയിട്ടിട്ട് പിന്നെ ഞാൻ അങ്ങനെ കുളിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഏകദേശം മെയിൻ പണികളൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ചിക്കൻ ഫ്രൈ ആക്കാനും അതുപോലെ ഈ ഒരു ചെമ്മീനുണ്ട ഒന്ന് ആവി കയറ്റിയെടുക്കാനും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ആ ഒരു ബാങ്ക് കൊടുക്കുന്ന ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ അതാ ഒരു 5:45 ആ ഒരു ടൈമായപ്പോഴാണ് കിച്ചണിൽ വന്നിട്ടുള്ളത് ഞാൻ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ആ ചെമ്മീനുണ്ട ഒന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരു 6 മണി ആ ഒരു ടൈമിൽ തന്നെയാണ് ഞാൻ വരാറുള്ളൂ.
കാരണം അത്ര ആ ഒരു സ്നാക്സ് റെഡി ആക്കേണ്ടി ഫ്രൂട്ട്സ് കട്ട് ചെയ്യേണ്ട ആ ഒരു ടൈം തന്നെ ആവശ്യമുള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഒപ്പം തന്നെ ചിക്കനും ഞാൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഞാൻ സമോസയും കൂടെ റെഡി ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സമോസ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രീസറിൽ റെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഫ്രൈ ആക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്രൂട്ട്സും ജ്യൂസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് അപ്പുറത്തിരുന്നിട്ട് റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആൾക്ക് മോർണിംഗ് ആണ് ഡ്യൂട്ടി. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ആ ഒരു സെക്ഷന് ആൾ തന്നെയാണ് ഹാൻഡിൽ ചെയ്യൽ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈ ഐറ്റംസൊക്കെ ഒന്ന് റെഡി ആക്കി എടുക്കും. അങ്ങനെ ഇപ്പോൾ ഇതാ നോമ്പ് തുറക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞങ്ങൾ ഫുഡ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാവുമല്ലോ, അത് ചെറുതായിട്ടൊന്ന് കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇത് റൈസ് ആയതുകൊണ്ട് ഒന്നും കഴിക്കണില്ല, ഈ ഒരു സമയത്ത് വേണ്ടെന്ന് വെച്ചിട്ട് കഴിക്കണില്ല. ജസ്റ്റ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്കും ചായയും കൂടെ കഴിക്കുകയാണ്. സാധാരണ എങ്ങനെ ചെയ്യുകയെന്ന് വെച്ചാൽ നോമ്പ് തുറന്ന ഉടനെ മരുവ് നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരിത്തിരി ഫുഡ് കഴിക്കും, പിന്നെ കിടക്കുന്ന ഒരു ടൈമിൽ കാണും ഫുഡ് കാര്യമായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അത്താഴത്തിനൊന്നും ഒന്നും കഴിക്കൊന്നുമില്ല. കാരണം നമ്മൾ ലാസ്റ്റ് കിടക്കുന്ന ടൈമിൽ കഴിക്കുക എന്ന് പറഞ്ഞത് ഒരു ഒന്നര ആ ഒരു ടൈമിൽ തന്നെയാണ്, ഒരു മണി ഒന്നര ആ ടൈമിലേക്കാണ്. അപ്പോൾ അങ്ങനെ അത്താഴത്തിന് പിന്നെ ഒന്നും കഴിക്കൊന്നുമില്ല. അങ്ങനെ റൈസിലേക്കുള്ള ആ ഒരു സോസ് ഞാൻ റെഡിയാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് അത് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം അതൊന്ന് പോയിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. ഒക്കെ റൈസൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സിമ്പിൾ ഇഫ്താർ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫീഡ്ബാക്ക്സ് അറിയിക്കാനൊന്നും ഇട്ടു പോവരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണാം ഇൻഷാ അള്ളാ. ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.